ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കസ്റ്റമൈസ്ഡ് എക്സ്പ്ലോഷൻ ബോക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അൺബോക്സിംഗ് ഒന്ന് കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെയുള്ള കസ്റ്റമൈസ്ഡ് കാർഡ്സ് എല്ലാ ഒക്കേഷൻസിനുള്ളതും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ അൺബോക്സിങ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ എക്സ്പ്ലോഷൻ ബോക്സ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ്. ഇതിൻ്റെ ട്യൂട്ടോറിയൽ ഈ അൺബോക്സിങ് കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ചാർട്ട് പേപ്പറാണ് 180 GSMലുള്ള ഒരു ചാർട്ട് പേപ്പറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. മിനിമം 180 എങ്കിലും വേണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് 180 GSM നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ബോക്സിൽ ഞാൻ 5 ലെയേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ലെയറിൻ്റെ എണ്ണം കൂട്ടാം. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന അളവ് അനുസരിച്ചിട്ട് മേലോട്ട് വരുംതോറും അളവ് കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അത്രയും ലെയർ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ട്യൂട്ടോറിയലിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാണ് ഇതിൻ്റെ ഔട്ടർ ലെയർ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനൊരു ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചാർട്ട് എടുത്ത് 45x45 സെൻറ്റിമീറ്ററിൽ ഒരു സ്ക്വയർ വരയ്ക്കുക. അതിനെ ഈക്വലി ആയിട്ട് ഡിവൈഡ് ചെയ്യുക. 15 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഈക്വലി ഡിവൈഡ് ചെയ്യുക. ഈക്വലി ഡിവൈഡ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ കോർണേഴ്സിലും നമ്മൾ ഹാർട്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കാൻ, അതായത് ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ആദ്യം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ക്വയർ എന്ന് പറഞ്ഞത് 15 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 15 സെൻറ്റിമീറ്ററിനെ ഈക്വലി 3 ആയിട്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് ആ 3 ആയിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 5 ആണ് കിട്ടുക. ആ 5 × 2 അപ്പോൾ നമുക്ക് 10 കിട്ടും. അപ്പോൾ ഈ ലൈൻസിൻ്റെ സെൻറ്ററിലത്തെ കോർണറിൽ നിന്ന് 2 ആർക്ക് വരച്ച് അതൊരു സ്ക്വയർ ആക്കി മാറ്റാം. അതിനുശേഷം അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരച്ചിട്ടുള്ള ഈ സ്ക്വയറിൽ നിന്നിൻ്റെ ഹാഫ് എടുത്തിട്ട് നമ്മൾ 2 സർക്കിൾ അപ്പുറത്തും ഇപ്പുറത്തും വരച്ചു കൊടുക്കാം. ഒരു ആർക്ക് ഷേപ്പിൽ വരച്ചാൽ നമുക്ക് കറക്റ്റ് ഹാർട്ട് ഷേപ്പ് കിട്ടും. അതിനുശേഷം ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക.
എന്നിട്ട് ഈ സ്കെയിലോ അല്ലെങ്കിൽ ഒരു കോമ്പസ് യൂസ് ചെയ്ത്, സ്കെയിൽ യൂസ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായി തോന്നിയത് ഇതിൽ കാണുന്നത് പോലെ ഈ കോമ്പസിൻ്റെ ആ ഒരു നീഡിൽ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് വരച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇതുപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ എല്ലാ ലൈൻസിനെയും നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഹാർട്ട് ഷേപ്പിനെ നമ്മൾ ഇങ്ങനെ ഡയഗണലിയാണ് ഫോൾഡ് ചെയ്യുന്നത്. ഇതിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഹാർട്ട് ഷേപ്പിനെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കുന്ന രീതിയിലാണ് ഹാർട്ട് ഷേപ്പ് വേണ്ടത്. അപ്പോൾ ഔട്ടർ ലെയർ നമ്മൾ 15x15 സെൻറ്റിമീറ്ററിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്കിയുള്ള ലെയേഴ്സൊക്കെ അതിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ കുറച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ ലെയർ ഉണ്ടാക്കാൻ നെക്സ്റ്റ് ലെയർ എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്ററിലാണ്. 14 സെൻറ്റിമീറ്ററിൽ ഈക്വലി ഡിവൈഡ് ചെയ്തിട്ടുള്ള റെക്റ്റാങ്കിൾസ്, അതായത് 14 സെൻറ്റിമീറ്ററുള്ള ഈ 3 എടുത്ത് 2 റെക്റ്റാങ്കിൾസ് ആയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൽ കാണിക്കുന്ന പോലെ ആ 2 റെക്റ്റാങ്കിൾസിനെ നമ്മൾ സെൻട്രലായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഷേപ്പ് കിട്ടും, ഒരു പ്ലസ് ഷേപ്പ് കിട്ടും. ഈ ലെയർ കട്ട് ചെയ്ത പോലെ തന്നെ എല്ലാ ലെയേഴ്സും കാണിക്കുന്ന മെഷർമെൻറ്റ്സ് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ലെയേഴ്സിനെയൊക്കെ നമുക്ക് ഒരുമിച്ച് സ്റ്റിക്ക് ചെയ്യണം. ഞാനിവിടെ ഡബിൾ ടാപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ഗ്ലൂ സ്റ്റിക്കും യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്ലൂ വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ നല്ലോണം സ്റ്റിക്കായിട്ട് നിൽക്കണം. ഇത്രയേ ഉള്ളൂ ഈ എക്സ്പ്ലോഷൻ ബോക്സ് ഉണ്ടാക്കാനുള്ള മെത്തേഡ്സ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഡിസൈനർ കാർഡ്സിൻ്റെ ഒക്കെ വീഡിയോസ് പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഈ ഗിഫ്റ്റ് ബോക്സ് ഞാൻ ടിഷ്യൂ റോളിൻ്റെ ഉള്ളിലുള്ള കാർഡ്ബോർഡ് റോളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് താഴെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ ഈ ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയുമാണ് ഈ എക്സ്പ്ലോഷൻ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.